നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളം കുറച്ചു കാലമായി വിവാദത്തിലാണ്. വിറ്റു തുലക്കുന്നു എന്നായിരുന്നു വാദമുയർന്നത്. ഇത് അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത. വിമാനത്താവളം അദാനിക്ക് നൽകാനുള്ള തീരുമാനം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വരുന്ന കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താൻ ജനകീയ കൂട്ടായ്മ ഉണ്ടായിരിക്കുന്നു. കൂട്ടായ്മയിൽ റെസിഡൻസ് അസോസിയേഷനുകളുടെ സംഘടനയായ ഫ്രാറ്റ്, തിരുവനന്തപുരം ചേംബർ ഓഫ് കൊമേഴ്സ്, ടെക്നോ പാർക്കിലെ ഐ ടി കമ്പനികളുടെ സംഘടനയായ ജി ടെക്, ട്രിവാൻഡ്രം മാനേജ്മെന്റ് അസോസിയേഷൻ, പ്രൊഫഷണലുകളായ യുവാക്കൾ തുടങ്ങിയവയാണ് ഇതിലുള്ളത്. വേണ്ടി വന്നാൽ കിഴക്കമ്പലം 2020 മാതൃകയിൽ മുന്നണികൾക്കും എതിരെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ആലോചനയുണ്ട്. തലസ്ഥാന നഗരത്തിന്റെ വികസനമാണ് കൂട്ടായ്മയുടെ അജണ്ട. നഗരവാസികൾക്കിടയിൽ സ്വാധീനമുള്ള നിരവധി സംഘടനകൾ ഇതിന്റെ ഭാഗമാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വികസനം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ ചിലർ അതിന് തുരങ്കം വഹിക്കുന്നുവെന്നാണ് കൂട്ടായ്മയിൽ അംഗങ്ങളായ ജി വിജയരാഘവൻ പറയുന്നത്. കേരളം തിരഞ്ഞെടുപ്പ് ചൂടിൽ പെട്ടെങ്കിലും അതിനേക്കാൾ ചൂട് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലാണ്. കുട്ടനാട് സീറ്റിനെ ചൊല്ലി മാത്രമല്ല മുന്നണി വിടലും ഉറച്ചു നിൽക്കലും ഈ പാർട്ടിയിൽ ചൂട് പകർന്നിരിക്കുന്നു. കുട്ടനാട് സീറ്റിൽ ജോസഫ് വിഭാഗത്തെ മത്സരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചു. ഉന്നതാധികാര യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനമായത്. കഴിഞ്ഞ തവണ കുട്ടനാട്ടിൽ മത്സരിച്ച ജേക്കബ് എബ്രഹാം തന്നെ മത്സരിക്കാൻ ധാരണയായെന്നാണ് ഇതിനു പിന്നാലെ വി ജസ് ജോസഫ് വ്യക്തമാക്കിയത്. ഇടതു മുന്നണിയാണ് ജോസഫ് പക്ഷത്തിന്റെ ലക്ഷ്യമെന്ന് ബോധ്യമായതോടെ ജോസഫിനൊപ്പം ഉറച്ചു നിൽക്കാൻ യു ഡി എഫ് തീരുമാനിക്കുകയായിരുന്നു. ഷിബു ബേബി ജോൺ ആണ് ചവറയിലെ സ്ഥാനാർത്ഥി. കുട്ടനാട് ചവറ ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടാൻ സർക്കാർ തല ആലോചന നടക്കുന്നു. ഇതിനായി പ്രതിപക്ഷത്തിന്റെ സഹായം തേടി. സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ 5 മാസം മാത്രം ബാക്കി നിൽക്കവേ ഇനിയൊരു തിരഞ്ഞെടുപ്പ് ആവശ്യമില്ലെന്ന നിലപാടിലാണ് സർക്കാർ. ഈ നിർദ്ദേശത്തിന് പിന്തുണ തേടിയാണ് സർക്കാർ പ്രതിപക്ഷത്തെ സമീപിച്ചത്. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് മാത്രമായി ഒഴിവാക്കേണ്ട, തദ്ദേശ തിരഞ്ഞെടുപ്പും തൽക്കാലത്തേക്ക് ഒഴിവാക്കണമെന്ന ഉപാധിയാണ് യു ഡി എഫ് വച്ചതെന്ന് അറിയുന്നു. പ്രതിപക്ഷത്തിന്റെ ഈ നിലപാട് മുഖ്യമന്ത്രിയെ ചെന്നിത്തല വഴി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസ് വകുപ്പിൽ ഉദ്യോഗസ്ഥ മാറ്റം. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോ എ ഡി ജി പി സുദേഷ് കുമാറിനെ വിജിലൻസ് ഡയറക്ടറായും വിജിലൻസ് മേധാവിയായിരുന്ന എസ് അനിൽകാന്തിനെ ക്രൈംബ്രാഞ്ച് മേധാവിയായും നിയമിച്ചു. ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമിൻ ജെ തച്ചങ്കരിയെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകി കെ എസ് സി സി എം ഡി ആയി നിയമിച്ച ഒഴിവിലെയാണ് അനിൽകാന്തിന്റെ നിയമനം. പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി മനോജ് എബ്രഹാമിന് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ അധിക ചുമതലയും നൽകിയിട്ടുണ്ട്. വനിതാ കമ്മീഷന് മുന്നിൽ ഇന്നും ഒരു പ്രതിഷേധം നടന്നു. കോവിഡ് രോഗിയായ യുവതി ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ജനതാദൾ യു ഡി എഫിന്റെ മഹിളാ വിഭാഗമായ മഹിളാ ജനതാദളിന്റെ നേതൃത്വത്തിലാണ് സ്ത്രീകളുടെ ധർണ നടന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും വനിതാ കമ്മീഷനിൻ്റെ അന്വേഷണ കാലതാമസം അവസാനിപ്പിക്കണമെന്നുമാണ് പ്രധാന ആവശ്യം. ജനതാദൾ യു ഡി എഫ് സംസ്ഥാന സെക്രട്ടറി ബഷീർ കയ്പമംഗലം ധർണ ഉദ്ഘാടനം ചെയ്തു. ഇക്കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിൻ്റെ 108 വാഹനത്തിൽ ആംബുലൻസിൽ കോവിഡ് ബാധിതയായ യുവതിയെ ആ വാഹനത്തിൻ്റെ തന്നെ ഡ്രൈവർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത ചരിത്രം നാം കാണുകയുണ്ടായി. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ആ കാര്യങ്ങളെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് നോക്കാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് പാർട്ടിയുടെ ആളുകളെ സംരക്ഷിക്കുന്ന ഒരു പ്രവണതയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ലതാ മേനോൻ അധ്യക്ഷയായിരുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. ബൈ.